Hi students, I am Priya. In the number discuss another deductions from net annual value under section 24. Like cost property in the net annual value in the end of deductions number provided in the another topic on number discuss another other the channel subscribe with a little alphabet and the regular put to know Babi in the support on the Padishikino Adepole Adimaita Pashi in the Ranangil end the channel and subscribe you. Share you, like you, and also press bell icon to get updated notifications. Thank you. In the number discuss another deductions from net annual value of post property under section 24. Deductions from net annual value of house property deductions are provided. First one, standard deduction under section 24A. Second one, interest on loan or borrowed capital under section 24B. First deduction is standard deduction. Standard deduction is not salary. Standard deduction is entertainment allowance and professional tax. That is why income from house property is net annual value. Rent deductions are provided. One standard deduction, second one interest on loan. First one standard deduction under section 24, subsection A. Standard deduction is in respect of let out house or deemed to be let out house. Rent case is one let out allengil deemed to be let out house case, second one in case of self occupied house. In respect of let out house or deemed to be let out house allengil standard deduction varunna 30% of net annual value. Then in case of self occupied house allengil standard deduction varna illa. But we have to do this. We have to do this. We have to do this. We have to do municipal tax. We have to do this. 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 We have to do standard deduction provided Pachilla. And slide. Other than the rule of Padichet, gross annual value of self occupied house is nil. The number case will over a Padichet, standard deduction, gross annual value, Nilan, annual value, Nilan, standard deduction of Pavadia Pachilla. Other not a million number, first point is standard deduction. Let out house and deemed to be let out house and angle standard deduction by 30% of net annual value and self occupied house and angle. Clear I have second deduction interest on loan under section 24B. Interest on loan section 24B and let out or deemed to be let out and angle self occupied house and angle. And then the case on island let out or deemed to be let out and angle no limit. Purpose of the carriage purchase, construction, or repair. For all of us, like another, let out house are deemed to be let out house on a maximum limit of the letter one in the DM detectia. And slide. Other than purpose and other change, and number of the house property purchase and idea, and construct and idea, and repair and idea. He move either you edit any number of the investor loan, edica. And slide. Upon the maximum limit in the either let out house and deemed to be let out house in a maximum limit in the other purpose and edica purchase in a construction or repairs in edica. Then self-occupied house are in the case under loan taken before 1st April 1999. Loan is 1st April 1999. Purpose is purchase, construction, repair, etc. Then maximum limit rupees 30,000. Then condition barana the certificate from lender. Loan taken before 1st April 1999 loan purpose and only purchase construction repair maximum limit of rupees 30,000 per annum maximum limit. Here I am. In other loan taken on or after 1st April 1999, I am loaned at the case in the purpose of purchase or construction annual. Purchase and again construction annual maximum limit of rupees 2 lakh per annum. In a condition by another completion within 5 years. The Anjivash the number, a house property constructed the career.
പിന്നെ സെക്കൻഡ് കണ്ടീഷൻ പറയുന്നത് സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡർ ഉണ്ടായിരിക്കാം. മനസ്സിലായോ? ഇനി സെക്കൻഡ് കേസ് പർപ്പസ് റിപ്പയറിന് വേണ്ടി. ആദ്യത്തെ കേസ് പർച്ചേസിന് കൺസ്ട്രക്ഷനു വേണ്ടി മാത്രം അല്ലെ, മാക്സിമം ലിമിറ്റ് 2 ലക്ഷം പെർ ആനമാണ്. അതിൽ 2 കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. കൺസ്ട്രക്ഷൻ വിത്തിൻ 5 ഇയേഴ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവണം, ദെൻ സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡർ ഉണ്ടായിരിക്കണം. സെക്കൻഡ് കേസ് പറയണത് പർപ്പസ് റിപ്പയറിന് വേണ്ടിയിട്ടായിരിക്കാം, ഹൗസ് റിപ്പയറിന് വേണ്ടിയിട്ടായിരിക്കാം. മാക്സിമം ലിമിറ്റ് 30,000 പെർ ആനമാണ്. ദെൻ കണ്ടീഷൻ പറയണത് സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡറാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തിനോർത്ത് വെക്കണം? ഇന്ററസ്റ്റ് ഓൺ ലോൺ എന്നുള്ള കേസിൽ സെക്കൻഡ് ഡിഡക്ഷൻ ആയ ഇന്ററസ്റ്റ് ഓൺ ലോൺ അല്ലെങ്കിൽ ബോറോഡ് ക്യാപിറ്റൽ എന്നൊക്കെ പറയണെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഓർക്കണം. എന്തൊക്കെയാ ഓർക്കേണ്ടത്? ആദ്യത്തെ കേസ് ലെറ്റ് ഔട്ട് ഓർ ഡീംഡ് ടു ബി ലെറ്റ് ഔട്ട് ഹൗസ് ആണെങ്കിൽ നമുക്ക് മാക്സിമം എത്ര ലിമിറ്റുള്ളൂ? ഒരു ലിമിറ്റും ഇല്ല അല്ലെ. ലെറ്റ് ഔട്ട് അല്ലെങ്കിൽ ഡീംഡ് ടു ബി ലെറ്റ് ഔട്ട് ആണെങ്കിൽ നോ ലിമിറ്റ്, എത്ര വേണമെങ്കിലും നമുക്ക് ഡിഡക്ട് ചെയ്യാം. പക്ഷെ അതിന്റെ പർപ്പസ് എന്തായിരിക്കണം? ഒന്നുകിലും പർച്ചേസിനായിരിക്കണം, അല്ലെങ്കിൽ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ റിപ്പയറിന് വേണ്ടിയിട്ടാവാം. ഇത് മൂന്നിൽ ഏത് വേണമെങ്കിലും ലോൺ എടുക്കാം. അത് മാക്സിമം ലിമിറ്റ് നമുക്ക് എത്ര വേണമെങ്കിലും ആവാം. പക്ഷെ സെൽഫ് ഒക്യുപ്പൈഡ് കേസിലാണെങ്കിൽ ലോൺ ടേക്കൺ ബിഫോർ 1st April 1999 ഉണ്ട്, ഓൺ ഓർ ആഫ്റ്റർ 1st April 1999 ഉണ്ട്. അവിടെ 2 കേസുകളുണ്ട്. അതിൽ ബിഫോർ 1st April 1999 ആണെങ്കിൽ പർപ്പസ് പർച്ചേസ് ആവാം, കൺസ്ട്രക്ഷൻ ആവാം, റിപ്പയർ ആവാം. മാക്സിമം ലിമിറ്റ് 30,000 പെർ ആനമാണ്. ദെൻ സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡർ ഉണ്ടായിരിക്കാം. ദെൻ അടുത്തത് ലോൺ ടേക്കൺ ഓൺ ഓർ ആഫ്റ്റർ 1st April 1999 ആണെങ്കിൽ അതിൽ 2 കേസുണ്ട്. ഒന്ന് പർച്ചേസിനും കൺസ്ട്രക്ഷനും വേണ്ടി മാത്രം, അടുത്ത റിപ്പയറിന് വേണ്ടി മാത്രം. പർച്ചേസും കൺസ്ട്രക്ഷനും വേണ്ടി മാത്രമാണെങ്കിൽ മാക്സിമം ലിമിറ്റ് 2 ലക്ഷം പെർ ആനമാണ്. പിന്നെ കണ്ടീഷൻ പറയണത് കംപ്ലീഷൻ വിത്തിൻ 5 ഇയറിനുള്ളിൽ കംപ്ലീറ്റ് ആവണം. കംപ്ലീറ്റ് ആയാൽ മാത്രം 2 ലക്ഷം കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കുറയും, 20,000 ആയി മാറും. മനസ്സിലായോ? പിന്നെ സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡർ കിട്ടിയില്ല. പിന്നെ റിപ്പയർ ആണെങ്കിൽ മാക്സിമം ലിമിറ്റ് ₹30,000 ആണ്. ദെൻ കണ്ടീഷൻ പറയണത് സർട്ടിഫിക്കറ്റ് ഫ്രം ലെൻഡർ കിട്ടിയില്ല. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കണം. അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് ഓൺ ലോൺ മാത്രം, ഇപ്പൊ സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ലോൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ആ സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസിന് ലോസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടുക. മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ ഇൻട്രസ്റ്റ് ഓൺ ലോൺ മാത്രമേ നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുള്ളൂ. നമുക്ക് ആനുവൽ വാല്യൂ ഇല്ല, ഗ്രോസ് ആനുവൽ വാല്യൂ ഇല്ല, നെറ്റ് ആനുവൽ വാല്യൂ ഇല്ല, സ്റ്റാൻഡേർഡ് ഡെവിയേഷൻ ഇല്ല. ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇൻട്രസ്റ്റ് ഓൺ ലോൺ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. മനസ്സിലായോ? ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ തന്നെ 2 കേസ് ഉണ്ട്, അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരും. മനസ്സിലായോ? ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ തന്നെ 2 പോയിന്റ് വരും. ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഡ്യൂറിംഗ് ദ പ്രീവിയസ് ഇയറിൽ ഇൻട്രസ്റ്റ് ഓൺ ലോണും വരാം, ദെൻ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിൽ ലോൺ ഇൻട്രസ്റ്റും വരാം. മനസ്സിലായോ? 2 കേസുകൾ അതിൽ തന്നെയുണ്ട്, അത് നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ ഒക്കെ പറഞ്ഞിട്ട് പറയാം. അപ്പൊ നമ്മൾ ആദ്യം ഇത് മനസ്സിലാക്കുക. സെക്കൻഡ് ഡിഡക്ഷൻ ആയ ഇൻട്രസ്റ്റ് ഓൺ ലോണ് കൺസിഡർ ചെയ്യുമ്പോൾ താഴെ പറഞ്ഞ പോയിന്റ്സ് നമ്മൾ നോട്ട് ചെയ്യണം. എന്തൊക്കെയാണ് പോയിന്റ്സ് എന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് പോയിന്റ്, എനി ഇൻട്രസ്റ്റ് പെയ്ഡ് ഓൺ ലോൺ ടേക്കൺ ടു കൺസ്ട്രക്ട്, പർച്ചേസ്, റീകൺസ്ട്രക്ട് ഓർ റിപ്പയർ ഓഫ് ദി ഹൗസ് പ്രോപ്പർട്ടി ഷാൾ ബി അലോഡ് ആസ് ഡിഡക്ഷൻ ഓൺ അക്രൂവൽ ബേസിസ് ഈവൺ ഇഫ് ദ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ആർ കെപ്റ്റ് ഓൺ ക്യാഷ് ബേസിസ്. നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ക്യാഷ് ബേസിസ് കെപ്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ലോൺ എടുത്തിരിക്കുന്നത് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഓൺ ഹൗസ് പ്രോപ്പർട്ടി നമ്മൾ പർച്ചേസ് ചെയ്യാനോ കൺസൾട്ട് ചെയ്യാൻ ലോൺ എടുക്കില്ലേ, അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അക്രൂവൽ ബേസിസിലായിരിക്കും. നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ക്യാഷ് ബേസിസ് ആയാലും ഇൻട്രസ്റ്റ് പെയ്ഡ് ചെയ്യുന്നത് നമ്മൾ അക്രൂവൽ ബേസിസിലായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ദെൻ സെക്കൻഡ് പോയിന്റ്, എനി ഇൻട്രസ്റ്റ് പെയ്ഡ് ഓൺ ഫ്രഷ് ലോൺ ടേക്കൺ ടു റീപേ ദി ഒറിജിനൽ ലോൺ ഷാൾ ബി അലോഡ് ആസ് ഡിഡക്ഷൻ. എന്തെങ്കിലും ഇൻട്രസ്റ്റ് നമ്മൾ ഫ്രഷ് ലോണ് എന്തെങ്കിലും ഇൻട്രസ്റ്റ് കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ആ ലോൺ എടുത്തിരിക്കുന്നത്? റീപേ ചെയ്ത ഓൾഡ് ലോണ്, ഒറിജിനൽ ലോണ് റീപേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രഷ് ലോണിന് ഇൻട്രസ്റ്റ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിഡക്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ഇൻട്രസ്റ്റ് ഓൺ ന്യൂ ലോൺ ടേക്കൺ ഫോർ പേയിങ് ഔട്ട് സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ് ഓൺ ഓൾഡ് ലോൺ ഈസ് നോട്ട് ഡിഡക്റ്റബിൾ. നമ്മൾ ഒരു ഫ്രഷ് ലോൺ എടുത്തിട്ട് അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് എന്ത് കൊടുക്കാനാണ്? ഔട്ട് സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ്, ഓൾഡ് ലോണിന്റെ ഔട്ട് സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഒരിക്കലും ഡിഡക്ഷൻ കിട്ടില്ല. ദെൻ അടുത്തത്, എനി ബ്രോക്കറേജ് കമ്മീഷൻ പെയ്ഡ് ടു റൈസ് ലോൺ ഈസ് നോട്ട് അലോഡ് ആസ് ഡിഡക്ഷൻ. എന്തെങ്കിലും നമ്മൾ ന്യൂ ലോൺ റൈസ് ചെയ്യാൻ വേണ്ടി വല്ല ബ്രോക്കറേജോ കമ്മീഷനോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഡിഡക്ഷൻ കിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, ഇൻട്രസ്റ്റ് ഓൺ ലോൺ ടേക്കൺ ഫോർ പേയ്മെന്റ് ഓഫ് മുനിസിപ്പൽ ടാക്സ് എക്സെട്ര ഈസ് നോട്ട് അലോഡ് ആസ് ഡിഡക്ഷൻ. നമ്മൾ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഓൺ ലോൺ എടുത്തു, എന്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, മുനിസിപ്പൽ ടാക്സ് മറ്റേ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ഡിഡക്ഷൻ കിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത പോയിന്റ്, ഇൻ കേസ് എ പ്രോപ്പർട്ടി ഹാസ് നോട്ട് ബീൻ സെൽഫ് ഒക്യുപ്പൈഡ് ബൈ ദ ഓണർ ബൈ റീസൺ ഓഫ് ദി ഫാക്ട് ഓയിങ് ടു ഹിസ് എംപ്ലോയ്മെന്റ് ബിസിനസ് ഓഫ് പ്രൊഫഷൻ കാരിഡ് ഓൺ അറ്റ് എനി അതർ പ്ലേസ് ഹി ഹാസ് ടു റിസൈഡ് അറ്റ് place not belonging to him
then the amount of tax deduction allowed under section 24 shall be ₹2 lakh only. ले दामला नार्थे पढ़ी चुच चंडे ले ഒരാള് സെൽഫ് റെസിഡൻസിന് വേണ്ടി വെച്ചൊരു ഹൗസാണ്, പക്ഷെ അയാൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അയാളുടെ എംപ്ലോയ്മെന്റ് വേറൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ ബിസിനസ് ഒരു സ്ഥലത്ത്, പ്രൊഫഷണൽ ഒരു സ്ഥലത്ത്. അപ്പോൾ അയാൾക്ക് ഈ ഹൗസിൽ താമസിക്കാൻ പറ്റില്ല, അവിടെ പോയിട്ട് റെന്റഡ് ഹൗസിൽ എന്ത് ചെയ്യേണ്ടി വരും? താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള കേസിലും ഇൻട്രസ്റ്റ് ഓൺ ലോണിന്റെ ഡിഡക്ഷൻ പറയുന്നത് ഇത്ര കൊടുക്കാന്നാണ് പറയുന്നത്. ₹2 lakh നമുക്ക് ഡിഡക്ഷൻ പ്രൊവൈഡ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ദെൻ അടുത്തത്, if the property is not acquired, constructed, completed within 5 years from the end of the financial year in which the loan was taken, the interest benefit in this case would be reduced from 2 lakh to ₹30,000 only. നമ്മള ചാർട്ട് വരച്ചപ്പോൾ പറഞ്ഞു അല്ലേ, ഇൻട്രസ്റ്റ് ഓൺ ലോൺ കൺസ്ട്രക്ഷൻ വിത്തിൻ 5 ഇയറിൽ കംപ്ലീറ്റ് ചെയ്താൽ 2 lakh കൊടുക്കുന്നു പറയുന്നു അല്ലേ. വിത്തിൻ 5 ഇയറിൽ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അതെന്തായി? 2 lakh പോയിട്ട് എത്രയായിട്ട് മാറും? 30,000 ആയിട്ട് മാറും അല്ലേ. അപ്പോൾ കംപ്ലീഷൻ വിത്തിൻ 5 ഇയറിൽ കംപ്ലീറ്റ് ചെയ്താൽ 2 lakh കിട്ടുമായിരുന്നു. ഇവിടെ നോട്ട് കംപ്ലീറ്റഡ് വിത്തിൻ 5 ഇയർ അല്ലേ, അതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ആ 2 lakh പോയിട്ട് എന്തായിട്ട് മാറി? 30,000 ആയിട്ട് മാറി. അതാണ് ഇത്രയും പോയിന്റ്സ് നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ കൺസിഡർ ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ പ്രോബ്ലം റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നമ്മൾ ഓർത്തിരിക്കേണ്ടത് എന്തൊക്കെയാണ് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് ഷാൾ ബി അലോഡ് ആസ് ഡിഡക്ഷൻ ഇൻ 5 annual ഇൻസ്റ്റാൾമെന്റ്സ്. നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിലെ ഇൻട്രസ്റ്റ് 5 annual ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഡിഡക്ട് ചെയ്യണം. നമുക്ക് എത്രയാണോ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിൽ ഇൻട്രസ്റ്റ് കിട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അതിന്റെ 1/5 ഭാഗം മാത്രമേ ഇപ്പോൾ ഡിഡക്ട് ആണ്. 5 ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഡിഡക്ട് ചെയ്യണത്. എന്താ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്ന് ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായോ? അത് നമുക്ക് പ്രോബ്ലം റിലേറ്റ് ചെയ്ത് ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഇനി അടുത്തത്, പ്രീവിയസ് ഇയർ ഇൻട്രസ്റ്റ് ഷാൾ ബി അലോഡ് ടു ഡിഡക്ട് ഇറ്റ് ഫുൾ. പ്രീവിയസ് ഇയറിലെ വല്ല ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ടോ വെച്ചാൽ അത് ഫുള്ളായിട്ട് എന്ത് ചെയ്യണം? ഡിഡക്ട് ചെയ്യണം അല്ലെ. അതിന് മുമ്പത്താണ് നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്ന് പറയുന്നത്. അത് 5 annual ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. ദെൻ അടുത്തത്, ഇൻ കേസ് ഓഫ് സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് ദ മാക്സിമം ഡിഡക്ഷൻ ഇൻ റെസ്പെക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഷാൾ ബി റെസ്ട്രിക്റ്റഡ് ടു ഇഫ് ലോൺ ടേക്കൺ ബിഫോർ 1st April 1999 മുമ്പാണ് ലോൺ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ₹30,000 നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ഡിഡക്ഷൻ കൊടുക്കുള്ളൂ. ഇഫ് ലോൺ ടേക്കൺ ആഫ്റ്റർ 1st April 1999 ആണെങ്കിൽ നമ്മൾ ₹2 lakh ഡിഡക്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. മനസ്സിലായോ? ഇത്രയും പോയിന്റ്സ് നമുക്ക് പ്രോബ്ലം റിലേറ്റ് ചെയ്തിട്ട് ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ 2 കേസുണ്ട് പറഞ്ഞു ഞാൻ. ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഡ്യൂറിംഗ് ദ പ്രീവിയസ് ഇയർ ആണെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ കൊടുക്കുന്നു. നമ്മൾ പിന്നെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ആണെങ്കിൽ 5 annual ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഡിഡക്ഷൻ കൊടുക്കണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് ആണെങ്കിൽ ലോൺ എടുത്തിരിക്കുന്നത് 1st April 1999 മുമ്പാണെങ്കിൽ 30,000 കൊടുക്കുന്നു. അതിന് ശേഷമാണെങ്കിൽ ₹2 lakh കൊടുക്കുന്നു എന്നാണ് ഇവിടെ 3 point പ്രോബ്ലം റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആയോ? അടുത്ത് നമ്മൾ ഇന്ററസ്റ്റ് ഫോർ ഹൗസിംഗ് ലോണിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ററസ്റ്റ് റീപെയ്ഡ് ഓൺ ഹോം ലോൺ ഈസ് ക്ലാസിഫൈഡ് ഇൻ ടു 2 categories. ഫസ്റ്റ് വൺ, ഇന്ററസ്റ്റ് ഫോർ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ്. സെക്കൻഡ് വൺ, ഇന്ററസ്റ്റ് ഫോർ പോസ്റ്റ് കൺസ്ട്രക്ഷൻ പീരീഡ്. അതിലെ ഇന്ററസ്റ്റ് ഫോർ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദ ഇന്ററസ്റ്റ് പോർഷൻ പെയ്ഡ് ഫോർ ദി കൺസ്ട്രക്ഷൻ പീരീഡ് ഈസ് നോൺ ആസ് പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ്. പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഓർ അക്വിസിഷൻ പീരീഡ് സ്റ്റാർട്സ് ഫ്രം ദ ഡേറ്റ് ഓഫ് ബോറോയിങ് ആൻഡ് എൻഡ്സ് ഓൺ ദി ലാസ്റ്റ് ഡേ ഓഫ് പ്രിസീഡിംഗ് ഫിനാൻഷ്യൽ ഇയർ ഇൻ വിച്ച് കൺസ്ട്രക്ഷൻ ഈസ് കംപ്ലീറ്റ്. അപ്പോൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്നാൽ എന്നാണോ നമ്മൾ ഡേറ്റ് ഓഫ് ലോൺ ബോറോ ഡേറ്റ് ഓഫ് ലോൺ ബോറോ ചെയ്തിരിക്കുന്നത്, ലോൺ ബോറോ ചെയ്തിരിക്കുന്നത് അന്ന് തൊട്ടിട്ട് എന്നാണോ അത് കംപ്ലീറ്റ് ചെയ്തത്, ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ തൊട്ട് മുമ്പത്തെ ഫിനാൻഷ്യൽ ഇയർ അല്ലേ. നമുക്കിപ്പോൾ നവംബർ മാസം ഇതാണ് കംപ്ലീറ്റ് ആയത് വെച്ച് കഴിഞ്ഞാൽ നവംബർ എടുക്കില്ല, നമുക്ക് അതിന്റെ തൊട്ട് മുമ്പത്തെ ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ഏതാണ്? 31st March ആണ് അല്ലേ. അതാണ് നമ്മൾ കംപ്ലീഷൻ പീരീഡ് കൊണ്ട് എടുക്കുന്നത് എന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഇനി ഇതിനെ ഇറ്റ് മീൻസ് ഞാൻ വേറെ രീതിയിൽ പറയാം. ചിലപ്പോൾ ഡേറ്റ് ഓഫ് ബോറോയിങ്ങും ഉണ്ടാവും, ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ഓഫ് കൺസ്ട്രക്ഷനും ഉണ്ടാവും. ആ കേസിൽ ഏതാ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇറ്റ് മീൻസ് ദ പീരീഡ് സ്റ്റാർട്ടിംഗ് ഫ്രം ദ ഡേ ഓഫ് കമൻസ്മെന്റ് ഓഫ് കൺസ്ട്രക്ഷൻ ഓർ ദ ഡേ ഓഫ് ബോറോയിങ് വിച്ച് എവർ ഇസ് ലേറ്റർ ആൻഡ് എൻഡിങ് ഓൺ 31st March ഇമീഡിയറ്റ്ലി പ്രയർ ടു ദി ഇയർ ഓഫ് കംപ്ലീഷൻ ഓഫ് കൺസ്ട്രക്ഷൻ. അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യന്റെ ഡേറ്റ് ഓഫ് ബോറോയിങ് തന്നിട്ടുണ്ട്, ഡേറ്റ് ഓഫ് കൺസ്ട്രക്ഷനും തന്നിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണോ ലേറ്റർ ആയിട്ട് വരുന്നത്, മനസ്സിലായോ, രണ്ടാമത് വരുന്നത് ഏതാണോ അത് തൊട്ടിട്ട് എൻഡ്സ് ഓൺ 31st March ഇമീഡിയറ്റ്ലി
പ്രയർ ടു ദ ഇയർ ഓഫ് കംപ്ലീഷൻ അതാണ് നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്ന് നമ്മൾ പറയുന്നത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം അപ്പോഴേ നിങ്ങൾക്കത് ക്ലിയർ ആവുള്ളൂ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് നമ്മൾ വ്യക്തമായിട്ട് പഠിക്കണം പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് മീൻസ് പീരീഡ് സ്റ്റാർട്ട് ഫ്രം ദ ഡേ ഓഫ് ബോറോയിങ് മാത്രമായിരിക്കില്ല ഡേ ഓഫ് കൺസ്ട്രക്ഷനും തന്നു കഴിഞ്ഞാൽ ഏതാണോ ലേറ്റർ ആയിട്ട് വരുന്നത് അത് തൊട്ടിട്ട് എൻഡ്സ് ഓൺ ലാസ്റ്റ് ഡേ ഓഫ് പ്രിസീഡിംഗ് ഫിനാൻഷ്യൽ ഇയർ ഇൻ വിച്ച് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റഡ് അതാണ് നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിന് ഒരു എക്സാമ്പിൾ ഞാനിവിടെ പറയാം ശ്രദ്ധിച്ച് കേട്ടോളൂ മിസ്റ്റർ റിനോയ് ഹാസ് ടേക്കൺ എ ലോൺ ഓൺ ഫസ്റ്റ് ഏപ്രിൽ 1999 ഫോർ കൺസ്ട്രക്ഷൻ ഓഫ് ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടഡ് ഓൺ ഫസ്റ്റ് ജൂൺ 2001 ആൻഡ് കംപ്ലീറ്റഡ് ഓൺ 17th August 2012 ഇതാണ് ക്വസ്റ്റ്യൻ ഇതിൽ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് അപ്പം നമ്മൾ ലോൺ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ഏപ്രിൽ 1999 ആണ് പക്ഷെ നമ്മൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്താണ് ഫസ്റ്റ് ജൂൺ 2001 അല്ലേ അപ്പം നമ്മൾ പറഞ്ഞു ഡേറ്റ് ഓഫ് ബോറോയിങ് ഓർ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് വിച്ച് എവർ ഈസ് ലേറ്റർ രണ്ടാമത് ഏതാ പറഞ്ഞ അന്ന് തൊട്ടിട്ട് എന്ന് വരെയാണ് പറഞ്ഞിരിക്കുന്നത് അന്ന് തൊട്ടിട്ട് എൻഡിങ് ഓൺ 31st March ഇമീഡിയറ്റ്ലി പ്രയർ ടു ദ ഇയർ ഓഫ് കംപ്ലീഷൻ ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെ അതാണ് നമ്മൾ പറയുന്നത് അപ്പോൾ കംപ്ലീഷൻ ഓൺ കൺസ്ട്രക്ഷൻ എന്നാണ് 17/8/2012 ആണ് അപ്പൊ 17/8/2012 തൊട്ട് മുമ്പത്തെ 31st March ഏതാണ് 31st March 2012 ആണ് അപ്പൊ നമ്മുടെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് പറയുന്നത് ഫസ്റ്റ് ജൂൺ 2001 തൊട്ടിട്ട് 31st March 2012 ആണ് അതാണ് നമ്മുടെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് മനസ്സിലായോ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് 17/8/2012 പക്ഷെ അതിന് തൊട്ട് മുമ്പത്തെ അല്ലേ നമ്മൾ പറയുന്നത് തൊട്ട് മുമ്പത്തെ എൻഡിങ് ഓൺ 31st March ഇമീഡിയറ്റ്ലി പ്രയർ ടു ദ ഇയർ ഓഫ് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റഡ് എന്ന് പറയുന്നുണ്ട് അല്ലേ അതാണ് നമ്മൾ പറയുന്നത് അതാണ് എടുക്കുന്നത് അപ്പൊ നമ്മൾ ഈ 17/8 എന്നല്ല എടുക്കണം അതിന് തൊട്ടു മുമ്പത്തെ 31st March ആണ് നമ്മൾ എന്ത് ചെയ്യണത് പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് അപ്പൊ നമ്മുടെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എന്നാണ് ഫസ്റ്റ് ജൂൺ 2001 തൊട്ടിട്ട് 31st March 2012 വരെയാണ് നമ്മുടെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് മനസ്സിലായോ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് കിട്ടിയാലേ നമുക്ക് ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ പ്രിൻസിപ്പൾ എമൗണ്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് തന്നാൽ നമ്മൾ എത്രയാണ് പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എടുത്തിട്ടാണ് നമ്മൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഈ ഇൻട്രസ്റ്റിനെ 5 equal installments ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് ഡിഡക്ട് ചെയ്യണത് അല്ലേ അപ്പൊ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിന്റെ ഇൻട്രസ്റ്റിനെ നമ്മൾ 5 equal annual installments ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് ഡിഡക്ട് ചെയ്യണത് അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം പ്രീ കൺസ്ട്രക്ഷൻ പീരീഡിന് ഒരു രണ്ട് എക്സാമ്പിൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം അപ്പൊ എന്തൊക്കെയാണ് തന്നിരിക്കണം നോക്കിയുള്ളൂ ആദ്യം തന്നിരിക്കുന്നത് ഡേറ്റ് ഓഫ് ലോൺ ടേക്കൺ തന്നിട്ടുണ്ട് ദെൻ ഡേറ്റ് ഓഫ് കംപ്ലീഷൻ ഓഫ് കൺസ്ട്രക്ഷൻ ഓഫ് ഹൗസ് പ്രോപ്പർട്ടിയും തന്നിട്ടുണ്ട് അല്ലെ ഫസ്റ്റ് കേസിൽ ലോൺ എടുത്തിരിക്കുന്നത് ഡേറ്റ് ഓഫ് ലോൺ ടേക്കൺ പറയുന്നത് 30th September 2017 എന്നാണ് കംപ്ലീറ്റ് ചെയ്തത് 31st August 2018 അപ്പോൾ നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് പഠിക്കുന്നത് നമ്മൾ എങ്ങനെയെന്ന് മനസ്സിലാക്കിയിരുന്നു അല്ലേ ഡേറ്റ് ഓഫ് ലോൺ ടേക്കൺ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബോറോയിങ് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെ വിച്ച് എവർ ഇസ് ലേറ്റർ ഈ രണ്ടിൽ ഏതാണോ രണ്ടാമത് വരുന്നത് അത് തൊട്ടിട്ടാണ് നമ്മൾ പറയുക നമ്മുടെ ഈ ക്വസ്റ്റ്യന് ലോൺ ടേക്കൺ മാത്രമേ തന്നിട്ടുള്ളൂ അപ്പോൾ നമ്മൾ അത് തൊട്ടിട്ട് 31st March 2018 പ്രയർ ടു ദ ഡേറ്റ് ഓഫ് കംപ്ലീഷൻ ഓഫ് കൺസ്ട്രക്ഷൻ അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് 31st August 2018 ആണ് അല്ലേ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അതിന് തൊട്ട് മുമ്പുള്ള 31st March ആണ് നമ്മൾ പറയുക മനസ്സിലായോ അപ്പോൾ നമ്മുടെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് എങ്ങനെ വരും പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് വിൽ ബി ഫ്രം 30th September 2017 അപ് ടു 30th March 2018 അല്ലേ അപ്പൊ 30th August കംപ്ലീറ്റ് ചെയ്തത് അതിന് തൊട്ടു മുമ്പുള്ള 31st March ആണ് നമ്മൾ എടുക്കുന്നത് മനസ്സിലായോ അപ്പോ നമ്മുടെ അപ്പൊ എത്ര മാസം ഉണ്ട് നോക്കൂ 30th September പറയുമ്പോൾ ഒക്ടോബർ നവംബർ ഡിസംബർ ജാനുവരി ഫെബ്രുവരി മാർച്ച് അങ്ങനെ 6 months ആണ് നമുക്ക് എന്തുള്ളത് പ്രീ കൺസെഷൻ പീരീഡ് തന്നിരിക്കുന്നത് ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ ലോൺ എമൗണ്ട് തന്നിട്ടുണ്ടാവും 2 lakh റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 10% തന്നിട്ടുണ്ടാവും അല്ലേ അപ്പൊ നമ്മൾ എങ്ങനെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 lakh × 10/100 × 6/12 അപ്പൊ നമുക്ക് പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് കിട്ടും ഈ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് നമ്മൾ 5 equal installments ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് ഡിഡക്ട് ചെയ്യുന്നത് അല്ലെ അതിന്റെ 1/5 കണ്ടിട്ട് നമ്മൾ ഈ ഇയറിൽ എന്ത് ചെയ്യുന്നു ഡിഡക്ഷൻ കൊടുക്കുന്നു ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലായോ അപ്പോൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുക എന്നിട്ട് എന്താ ലോൺ എമൗണ്ട് നോക്കുക റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നോക്കുക അതേ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് നമ്മൾ
6/12. Then 23 and 23/12. So, pre-construction interest. That interest is equal to 5 installment deduction. Then, it's 1/5. That period is deduction. That's the moment. Now, the example is the date of loan. 15th November 2016, we loan. And construction of completion complete 1st November 2018. Then, so, we have to take this period 1st November 31st March. Then, our pre-construction period will be from 15th November 2016. Up to 31st March 2018. November 15th, right? 15th varayumba balance in oru 5 juice kodi undu half month undu alle appo November oda kadakkane appo December January February March alle aa period il ethra vannu 4 maasam vannu pinne adutha previous year la 12 months appo total ethra 16 months plus nammala November la half month appo 16.5 months. 16.5 months. 16.5 months. We pre-construction period. November half, 15 days. Pinne, previous year 4 months. Pinne, next previous year 12 months. Akana total 16.5 months. Pre-construction period. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ ലോൺ അമൗണ്ടും തന്നിട്ടുണ്ട് ഇൻട്രസ്റ്റ് റേറ്റും തന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് 16.5/12 ചെയ്തു കഴിഞ്ഞാൽ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് കിട്ടി ആ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് 5 ഈക്വൽ ആനുവൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഡിഡക്ഷൻ കൊടുക്കുന്നു ഇത്രയേണ്ടും മനസ്സിലാക്കാൻ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് അടുത്ത് നമുക്ക് പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പോയിന്റ്സ് നമ്മൾ ഓർത്തിരിക്കണം എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് ക്യാൻ ബി claimed only after the construction is finished. Construction finished മാത്രമേ നമ്മൾ എന്ത് claim ചെയ്യാൻ പറ്റൂ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് claim ചെയ്യാൻ പറ്റുള്ളൂ. Under construction ആണെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് claim ചെയ്യാൻ പറ്റില്ല. അതാണ് ഫസ്റ്റ് പോയിന്റ്. Then second one, pre-construction interest is not allowed in case of loan for repairs or reconstruction. Reconstruction interest നമ്മൾ provide ചെയ്യുന്നത് only for purchase or construction വേണ്ടി മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ നമ്മൾ റിപ്പയറിനോ റീകൺസ്ട്രക്ഷനോ പ്രൊവൈഡ് ചെയ്യില്ല എന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത് മനസ്സിലായോ ഇത്രയും പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്യണം പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഓർത്തിരിക്കണം പിന്നെ ഈ പ്രീ കൺസ്ട്രക്ഷൻ ഇൻട്രസ്റ്റ് നമ്മൾ 5 ഈക്വൽ ആനുവൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഡിഡക്ട് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു ഇത്രയും പോയിന്റ്സ് നമ്മൾ ഓർത്തിരിക്കണം അടുത്ത നമുക്ക് ഇൻട്രസ്റ്റ് ഫോർ പോസ്റ്റ് കൺസ്ട്രക്ഷൻ പീരീഡ് ഡിസ്കസ് ചെയ്യാം Interest for post-construction period. Post-construction period means the period starting from the beginning of the year in which construction is completed and continues until the loan is repaid. One slide. Appo nammal construction complete cheyyanayinte beginning thottu nammal until loan repaid cheyyana varella period ne nammal endu parayunu post construction period ennu parayunu le post construction period le interest calculate cheyumbo self occupied house property anengil up to 2 lakh vare avarku endu cheyan pattullu deduction claim cheyan pattullu but in the case of let out house property anengil avade limit illa manasilaya ithrin karyangalana namukku post construction period le manasilakkanullathu adutathu deduction in case of co borrower If the home loan is taken on joint names, then deduction is allowed to each co-borrower in proportion of his share in the loan. Now, we have to say home loan is taken on the same way. Co-borrowers are taken on the same way. Now, one borrower's share of loan is taken on the same proportions. We have to say deduction is provided. If the assessee is a co-owner, but is repaying the full loan himself, then he can claim the deduction of full interest paid by him. അപ്പോൾ നമ്മൾ അസസി പറയണം നമ്മുടെ അസസി പറയണത് കോ ഓണർ ആണ് അയാളാണ് ഫുൾ എമൗണ്ട് ഓഫ് ലോണ് റീപേ ചെയ്തത് അപ്പോൾ അയാൾക്ക് ഡിഡക്ഷൻ ഫുൾ ഇൻട്രസ്റ്റ് അയാൾ കൊടുത്തത് ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്നാണ് അവിടെ പറയണത് പിന്നെ അടുത്തത് ഇൻ കേസ് ഓഫ് സെൽഫ് ഒക്യുപ്പൈഡ് പ്രോപ്പർട്ടിയുടെ കേസിൽ ഈച്ച് കോണർ ക്യാൻ ക്ലെയിം ഡിഡക്ഷൻ അപ് ടു റുപ്പീസ് 2 lakh സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് പ്രോപ്പർട്ടിയുടെ കേസിൽ ഓരോ കോ ബോറോവേഴ്സിനും
അല്ലെങ്കിൽ കോ ഓണേഴ്സിനും 2 ലക്ഷം വരെ ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാം എന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ നോ ലിമിറ്റ് ഈസ് അപ്ലിക്കബിൾ ടു ലെറ്റർ ഓഫ് പ്രോപ്പർട്ടി. ലെറ്റർ ഓഫ് പ്രോപ്പർട്ടിയിലാണെങ്കിൽ ലിമിറ്റ് ഒന്നുമില്ല, എത്ര തന്നിരിക്കണം അത്രയും ഡിഡക്ട് ചെയ്യാം. മറ്റേല് സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് പ്രോപ്പർട്ടിയിൽ 2 ലാഖ് വരെ നമുക്ക് ഡിഡക്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയാണ് കോ ബോറോവർ എന്നുള്ള കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഫോർമാറ്റ് പഠിക്കാം, മനസ്സിലായ ലെറ്റർ ഓഫ് ഹൗസ് പ്രോപ്പർട്ടിയുടെ ടാക്സബിൾ ഇൻകം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ള ഫോർമാറ്റാണ് ഞാൻ പറയുന്നത്. ചാർട്ട് ഷോയിങ് കമ്പ്യൂട്ടേഷൻ ഓഫ് ടാക്സബിൾ ഇൻകം ഫ്രം ലെറ്റർ ഔട്ട് ഹൗസ് പ്രോപ്പർട്ടി അല്ലേ. അതിൽ ഫസ്റ്റ് നമ്മൾ ഗ്രോസ് ആനുവൽ വാല്യൂ എഴുതുക. ലെസ് മുനിസിപ്പൽ ടാക്സ് പെയ്ഡ് ബൈ ദ ഓണർ ഡ്യൂറിംഗ് ദ പ്രീവിയസ് ഇയർ, ദെൻ അൺറിയലൈസ്ഡ് റെന്റ്. ഇത് രണ്ടും കൂടി ഗ്രോസ് ആനുവൽ വാല്യൂ എന്ന് കുറയ്ക്കുക കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആനുവൽ വാല്യൂ എന്ന് കിട്ടും. ലെസ് ഡിഡക്ഷൻ അണ്ടർ സെക്ഷൻ 24 പ്രകാരം ഫസ്റ്റ് നമ്മൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 30% ഓഫ് ആനുവൽ വാല്യൂവിന്റെ 30% എന്ത് ചെയ്യാം? സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പ്രൊവൈഡ് ചെയ്യുക. സെക്കൻഡ് വൺ പറയുന്നത് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ആണ്. മനസ്സിലായോ? ഇൻട്രസ്റ്റ് ഓൺ ലോൺ പറയണതിൽ 2 കാറ്റഗറി ഉണ്ട്. നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലായി, നമ്മുടെ സെന്റൻസ് ആയിട്ട് ഫുള്ളായിട്ട് എഴുതിയതാണ് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി. ഇൻട്രസ്റ്റ് ഓൺ ലോണിൽ 2 കാറ്റഗറി ഉണ്ട്. ഒന്ന് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഡ്യൂറിംഗ് ദ പ്രീവിയസ് ഇയർ, പിന്നെ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ്. മനസ്സിലായി? ആ 2 പോയിന്റ് ആക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഫസ്റ്റ് വൺ നോക്കൂ, ഇൻട്രസ്റ്റ് ഓൺ ലോൺ ടേക്കൺ ഫോർ പർച്ചേസ് കൺസ്ട്രക്ഷൻ ഓർ റിപ്പയർ ഓഫ് ദി ഹൗസ് റിലേറ്റിംഗ് ടു ദ പ്രീവിയസ് ഇയർ. ഫുള്ളായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ ഞാൻ. അപ്പൊ നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഡ്യൂറിംഗ് ദ പ്രീവിയസ് ഇയർ ആണ്. അത് പർച്ചേസിനാവാം, കൺസ്ട്രക്ഷനാവാം, റിപ്പയറിനാവാം. മനസ്സിലായി? അത് ഫസ്റ്റ് പോയിന്റ്. ദെൻ സെക്കൻഡ്, ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഫോർ ദ പീരീഡ് പ്രയർ ടു ദി പ്രീവിയസ് ഇയർ ഇൻ വിച്ച് ദ ഹൗസ് ഈസ് കംപ്ലീറ്റഡ് ഈസ് അലൌഡ് ഇൻ 5 equal annual installments. അതാണ് നമ്മൾ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് 5 annual installment ആയിട്ട് കണ്ടുപിടിച്ച ശേഷം അത് അവിടെ എഴുതുന്നു. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ടാക്സബിൾ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടിന്ന് കിട്ടി. മനസ്സിലായോ? ഇതാണ് ലെറ്റ് ഔട്ട് ഹൗസ് പ്രോപ്പർട്ടിയുടെ ഫോർമാറ്റ്. അപ്പൊ ഈ 2 പോയിന്റ് നിങ്ങൾ ചുരുക്കി മനസ്സിലാക്കിയാവും. ഞാൻ എല്ലാം മനസ്സിലാവാൻ വേണ്ടി പോയിന്റ് എഴുതിയേ ഉള്ളൂ. ആദ്യത്തത് ഇൻട്രസ്റ്റ് ഓൺ ലോണ് റിലേറ്റിംഗ് ടു ദ പ്രീവിയസ് ഇയർ, പിന്നെ അടുത്തത് പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ 2 കാറ്റഗറി ഉള്ളത്, അത് ഫുള്ളായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ചാർട്ട് ഷോയിങ് കമ്പ്യൂട്ടേഷൻ ഓഫ് ടാക്സബിൾ ഇൻകം ഫ്രോം സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് പ്രോപ്പർട്ടി. അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാം 2 ഹൗസിനെ സെൽഫ് ഒക്യുപ്പൈഡ് ആയിട്ട് വെക്കാം അല്ലെ, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രോസ് ആനുവൽ വാല്യൂ സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസസ് നിൽ എന്നൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നില്ലാണ് അല്ലെ, അവിടെ നമുക്ക് മുനിസിപ്പൽ ടാക്സ് പെയ്ഡും ഡിഡക്ട് ചെയ്യാൻ പറ്റില്ല, സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ആനുവൽ വാല്യൂ വരെ നില്ലാണ്. അപ്പൊ അവിടെ ആകെ ഒരു ഡിഡക്ഷനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ, അതേതാണ് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ആണ്. ഒന്നുമില്ലെങ്കിൽ അത് 30,000 ആയിരിക്കും, അല്ലെങ്കിൽ ₹12 lakh ആസ് ദ കേസ് മേ ബി അല്ലേ. ക്വസ്റ്റനിൽ പറയണം, നമ്മൾ ഫോർമാറ്റ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്താ 30,000 2 lakh എന്നുള്ളതൊക്കെ അല്ലേ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എത്രയാണോ ഡിഡക്ഷൻ കൊടുക്കേണ്ടത് അത് മാത്രമേ നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ആ സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് നമുക്ക് ഫൈനലി കിട്ടുമ്പോൾ ലോസ് ഫ്രോം സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് പ്രോപ്പർട്ടി എന്നാണ് കിട്ടുക. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ലോസ് നമുക്ക് ഇൻകം ഫ്രം അതർ ഹൗസ് പ്രോപ്പർട്ടി എന്ത് ചെയ്യാം? സെറ്റ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ അതർ ഹെഡ് ഓഫ് ഹെഡ്സ് എന്ത് ചെയ്യാം? സെറ്റ് ഓഫ് ചെയ്യാം. സെറ്റ് ഓഫ് പഠിക്കുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് പഠിക്കും. ക്ലിയർ ആയോ? ഇന്ന് ഡിസ്കസ് ചെയ്തത് ഡിഡക്ഷൻ ഫ്രം ആനുവൽ വാല്യൂ അല്ലേ. ആ ഡിഡക്ഷൻ ഫ്രം ആനുവൽ വാല്യൂല് 2 ഡിഡക്ഷൻസ്, സ്റ്റാൻഡേർഡ് ഡിഡക്ഷനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, ഇൻട്രസ്റ്റ് ഓൺ ലോണിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു അല്ലേ. അതിൽ പ്രീ കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ് എന്താണ്, പോസ്റ്റ് കൺസ്ട്രക്ഷൻ പീരീഡ് ഇൻട്രസ്റ്റ് ആണ് എന്താണ് അല്ലെ, അതിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.